നമസ്കാരം, ഇത് ഭരത് ലൈവ്. മീഡിയവൺ എന്ന ദൃശ്യ മാധ്യമത്തിന് വിലക്ക് ഏർപ്പെടുത്തിയതും തുടർന്ന് ഉണ്ടായ ഹൈക്കോടതി ഇടപെടൽ, കഴിഞ്ഞ ദിവസം ഈ വിലക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ വിലക്ക് ശരിവെച്ചുകൊണ്ട് മീഡിയവണിന് സംപ്രേഷണ അനുമതി ഇല്ല എന്ന ഒരു വിധിയിലേക്കാണ് ഹൈക്കോടതി എത്തിച്ചേർന്നത്. ഈ വിഷയത്തിൽ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ, മാധ്യമങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നത് ഒരിക്കലും ഒരു നല്ല പ്രവണതയല്ല. പക്ഷേ മാധ്യമങ്ങൾ പെരുമാറേണ്ടതുപോലെ, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിക്കണം. ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങൾക്ക് അനുസൃതമായി, രാജ്യ സുരക്ഷയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കണം എന്ന ഒരു മാനദണ്ഡം എന്തായാലും ഇവിടെയുണ്ട്. ഭാരതത്തിൽ ഭരണഘടനയുണ്ട്, അതനുസരിച്ച് പ്രവർത്തിക്കാൻ മാധ്യമങ്ങളും ബാധ്യസ്ഥരാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് മറക്കാനാവില്ല. ഞങ്ങളുടെ ഭാരത് ലൈവിൻ്റെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന ശ്രീ എസ് വി പ്രദീപ്, അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഈ എസ് വി പ്രദീപ് എന്ന വ്യക്തി സമൂഹ മാധ്യമത്തിൽ മീഡിയവണുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു കുറിപ്പാണ് ഈ വാർത്തയ്ക്ക് ആധാരം. പ്രദീപേട്ടൻ നേരത്തെ എഴുതിയ ഒരു കുറിപ്പാണ് അത്. ഈ ഒരവസരത്തിൽ ആ കുറിപ്പും അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണിയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായവുമൊക്കെ തീർച്ചയായിട്ടും അത് പ്രാധാന്യത്തോടെ തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. പക്ഷേ അല്പം കടുത്ത ഭാഷയിലാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രയോഗവും രീതികളുമൊക്കെ അറിയാമല്ലോ, ഇത്തിരി കടുത്ത ഭാഷയിലാണ് അദ്ദേഹം മീഡിയവൺ എന്ന മാധ്യമത്തെ അദ്ദേഹത്തിൻ്റെ കുറിപ്പിലൂടെ വിമർശിച്ചിരിക്കുന്നത് എന്നാണ് ഇത് വായിക്കുമ്പോൾ മനസ്സിലായത്. ഈ കുറിപ്പ് ഞാൻ നേരത്തെ വായിച്ചിട്ടില്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറിപ്പ് ഒരു സുഹൃത്ത് നമുക്ക് അയച്ച് തന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പച്ചയ്ക്ക് പറയട്ടെ, ഇവന്മാർ കൊടിയ വർഗീയ വിഷവിത്തുക്കൾ. ഇവന്മാരുടെ കോഴിക്കോട് ആസ്ഥാനം റെയ്ഡ് ചെയ്യണം, അത്യാവശ്യമാണ്. 2013 ഞാൻ ആവശ്യപ്പെട്ടത് ആവർത്തിക്കുന്നു. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെ നടപടി മാത്രമല്ല വേണ്ടത്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നടപടിയും ആവശ്യമാണ്. അത്രമാത്രം കൊടിയ വർഗീയ വിഷം ചീറ്റികളാണ് ഈ ടീം. പുറത്തു കാണുന്നത് പോലെയല്ല, അത്രമാത്രം അപകടകാരികളാണ് ഇവന്മാർ. ഇവിടെ പ്രവർത്തിച്ച നേരിട്ടുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അറിഞ്ഞ് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. തലച്ചോറും മനസ്സും അടിയറവ് പറയിക്കാൻ ഇവിടെ അണിയറയിൽ ഒളിച്ചിരിക്കുന്ന വർഗീയ വിഷം ചീറ്റികൾ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കും. നക്കിക്കൊല്ലുക എന്നതാണ് ഇവന്മാരുടെ രീതി. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അപ്പകഷ്ണങ്ങളും കളയാൻ പറ്റാത്ത ജനറൽ കാറ്റഗറി ഏറാൻ മൂളികൾ മതേതരത്വം, സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം എന്നൊക്കെ വെറുതെ വിളിച്ചു പറഞ്ഞ് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എച്ചിൽ നിന്ന് മുന്നോട്ട് പോകുന്നു. വയറ്റുപിഴപ്പിന് അപ്പുറം ഈ ഇരട്ടത്താപ്പ് ആദർശവീരന്മാർക്ക് ഒന്നുമില്ല എന്ന ഉച്ചത്തിൽ പറയാൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധിക്കും. രഹസ്യമായി ഇവന്മാരിൽ പലരും എത്രയോ തവണ ഇത് തന്നെ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് കുറിപ്പ് തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, കാരണം താഴോട്ട് അല്പം കൂടി കടുത്ത ഭാഷയാണ്. അത് ഈ ഒരവസരത്തിൽ എന്തായാലും പ്രയോഗിക്കുന്നില്ല. ഈ ഒരു മാധ്യമ സ്ഥാപനം പെരുമാറേണ്ട രീതിയിൽ, അല്ലെങ്കിൽ അനുവർത്തിക്കേണ്ട നിയമ സാധുതകളെ മാനിച്ചുകൊണ്ട് രാജ്യത്തിന് അനുസൃതമായി, അല്ലെങ്കിൽ ഇപ്പോൾ വിമർശനമുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എതിരഭിപ്രായമുണ്ടായിക്കോട്ടെ, ഭിന്നതയുണ്ടായിക്കോട്ടെ, എന്തും, കാരണം നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നും ഹനിക്കപ്പെട്ടിട്ടില്ല നമ്മുടെ ഈ ജനാധിപത്യ ഭാരതത്തിൽ. അങ്ങനെയുള്ള അവസരത്തിൽ പറയേണ്ടത് പറയേണ്ട പോലെ പറയുക എന്നുള്ളതിലുപരി രാജ്യവിരുദ്ധതയും രാജ്യസ്നേഹത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളുമായി കൂട്ടുകൂടുന്നതും ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും യോജിക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന കാര്യമാണ് ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എസ് വി പ്രദീപ് അന്ന് പറഞ്ഞു വെച്ചത്. എന്തൊക്കെയായാലും ശരി, ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ വലിയ വലിയ ചർച്ചകളിലേക്ക് പോകേണ്ട കാര്യമില്ല. ഒരു മാധ്യമ സ്ഥാപനം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു. അതിൻ്റെ ബാക്കി നടപടികളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ നീതിപീഠങ്ങളും കോടതികളും തീരുമാനിക്കും. അതേക്കുറിച്ച് വലിയ കാടും പടർപ്പും തല്ലി ചർച്ച ചെയ്ത് അതിങ്ങനെ വഷളാക്കിക്കൊണ്ട് നിർത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന മാധ്യമമല്ല. കൃത്യമായി കാര്യങ്ങൾ പറയും, കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കും, സത്യസന്ധമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ നൽകും എന്നതിലുപരി ഒരു വിഷയത്തെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അതിങ്ങനെ ലൈവായി നിർത്തേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചയ്ക്ക് മേൽ ചർച്ച നടത്തേണ്ട, അതുപോലെ വിവാദങ്ങൾക്ക് മേൽ വിവാദങ്ങൾ കെട്ടിച്ചമച്ചു വിടേണ്ട കാര്യമൊന്നും ഭാരത് ലൈവ് പോലെയൊരു മാധ്യമത്തിന് ഇല്ല എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. നടപടികൾ നടപടിയുടെ ഭാഗത്തിൽ പോകട്ടെ. ഞങ്ങളുടെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന വ്യക്തി ഒരു അഭിപ്രായം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജിൽ രേഖപ്പെടുത്തിയതുകൊണ്ട് മാത്രം ഈ ഒരു കാര്യം ഒന്ന് പ്രേക്ഷകരെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.